തൃപ്പയാർ ബീച്ച് ഏറൻ സമാജം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, ശ്രീഭൂതബലി, കലശാഭിഷേകം, കാഴ്ചശീവേലി, ഉച്ചപൂജ, ഉച്ചയ്ക്ക് പ്രസാദഊട്ട്, വൈകിട്ട് 3 ഗജവീരന്മാരുടെ അകമ്പടിയോടെ പകൽപൂരം എഴുന്നള്ളിപ്പ്, ദീപാരാധന, സഹസ്രനാമാർച്ചന, നിറമാല, ചുറ്റുവിളക്ക്, രാത്രി അത്താഴപൂജ, തിരുവാതിരക്കളി, ഭക്തിഗാനലയം, പുലർച്ചെ എഴുന്നള്ളിപ്പ്, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ ശാന്തി മുഖ്യകാർമ്മികനായി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.